മോർണിംഗ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളെ റൈഡിന്റെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പൊ ഇന്നത്തെ റൈഡ് കാലിക്കറ്റ് ടു ആലപ്പുഴയാണ്. അപ്പൊ സമയം ഇപ്പൊ 5:50 ആറ് മണിയാകുമ്പോഴേക്ക് റൈഡ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞതാണ്. അപ്പൊ പിന്നെ ഇനി നേരെ ആലപ്പുഴ പോയിട്ട് എന്തെങ്കിലും പരിപാടി ഉണ്ടോ എന്താണോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. എന്തായാലും നമ്മളിപ്പം എല്ലാവരും ഇവിടെ റെഡിയായി മേക്കപ്പ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരാളെ ഇവിടുന്ന് ചേച്ചിയൊക്കെ പറയുന്നത്, നീ ഉള്ളതെല്ലാം ഇങ്ങനെ വിളിച്ചു പറയല്ലേ, നമ്മളെ നാണം കടത്തല്ലേ. അപ്പൊ ഏതായാലും ഇനി ആലപ്പുഴ ചെന്നിട്ട് കാണാം. കാരണം ബാക്കിയെല്ലാം റോഡൊക്കെ ഇങ്ങനെ എന്താ പറയാ, മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കറക്റ്റായിട്ട് റെക്കോർഡൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളെ മോർണിംഗ് കാഴ്ചയാണ് ഇത്. കിളികളൊക്കെ കരഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. ഈ കോണിപ്പടിന്റെ മേലെ കയറ്റാണ് നമ്മളെ റൂം. എല്ലാരും വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. റൂട്ടിപ്പം തന്നെ മാറ്റല്ലേ. ബാബാ വരുമ്പോ ഫ്രണ്ട്സ്, നമ്മളിപ്പോ ഉണ്ടല്ലോ ആലപ്പുഴ എത്തി. ആലപ്പുഴ എത്തിയ പാടെ തന്നെ അവിടെ റൂമിൽ സാധനം വെച്ചിട്ട് നേരെ ഒരു സ്ഥലത്തേക്ക് കാണിക്കണം. എവിടേക്കാണ് കാണിച്ചതല്ലേ, ബാബത്തെ കാണിച്ചതാ. ആലപ്പുഴ ഉദാഹരണമായിട്ടുള്ള സംഭവം ഹൗസ് ബോട്ടും പിന്നെ കയാക്കിംഗ് അല്ലാന്ന്. അപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്നത് കയാക്കിംഗ് ആണ്. ഇന്നലെ എല്ലാരും പരിചയപ്പെടുത്തി ഇവളെ കുട്ടുവിനെ. ആ ഇവളെ രേഷ്മ. എല്ലാം അങ്ങനെ പാലക്കാട് കാര്യാ. അതാണ് മനസ്സിലായിട്ട് കൊളവാഴ ഉള്ളതല്ലേ. ഇതിപ്പോ നീക്കിട്ട് പോണെങ്കിൽ തന്നെ ഒരു പണിയാണല്ലോ. തൊപ്പി കണ്ടപ്പോ ലൈറ്റിയൊക്കെറ്റുമായി ഇതാ തൊപ്പിയായി. തൊപ്പി വേണമെന്ന് ചോദിക്കുമ്പോ കല്ലെണ്ണം കൂടി വാങ്ങിച്ചിരുന്നുണ്ട്. ഇത് ഇവളൊന്നും വേണ്ടെന്ന് ആദ്യം പറഞ്ഞതാണ്. ആ ഒരാൾ വാങ്ങിക്കുമ്പോ പിന്നെ എല്ലാരും കൂടി ഓൾറെഡി ഞങ്ങൾ തൊപ്പി ഉള്ളോണ്ട് ഞാൻ വാങ്ങിച്ചില്ല. ഓക്കെ, ഓരോന്നിനും ഒരാൾ കേറണമെന്നുണ്ട്, രണ്ടാളുണ്ട്. ഇതൊന്നും തീരുമാനിച്ചിട്ടില്ല. ഇതല്ലേ ഇത്. ഓക്കെ നമ്മൾ ഈ കയാക്കിങ് ചെയ്യുന്നതിന് മുമ്പേ നമ്മള് മൊബൈലൊക്കെ അവര് കവറിലാക്കിയിട്ട് അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത്. കാരണം വെള്ളത്തിൽ വീണാ പിന്നെ വേറെ രക്ഷയില്ലാന്ന് പറഞ്ഞത്. അപ്പൊ ഇത് നമ്മളെ ഫാൻസിന്റെ എല്ലാം മൊബൈലിലെടുത്ത വീഡിയോസ് ആണ് കേട്ടോ. ഗൈസ്, കയാക്കിംഗ് കഴിയുമ്പോഴേക്ക് സമയം 7:50 ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ തിരിച്ചെത്തിയിട്ട് എല്ലാവരും വേഗം ഫ്രഷായി. അപ്പോൾ പിന്നെ ഇന്നത്തെ കയാക്കിങ്ങിനെ കുറിച്ച് പറയുന്നത് സൂപ്പർ കിടക്കാച്ച കയാക്കിംഗ് ആയിരുന്നു. ഏകദേശം 3 മണിക്കൂറാണ് നമ്മൾ ചെയ്തത്. 500 രൂപയെ വന്നിട്ടുള്ളൂ. നല്ല അടിപൊളിയായിരുന്നു. ഒരുപാട് ദൂരം നമ്മൾ പിന്നെ കയാക്ക് ചെയ്ത്. അപ്പോൾ ഞാൻ നമ്മൾ ഇന്ന് എല്ലാവരും സിംഗിളായിട്ട്, ആകെ രണ്ടാളും മാത്രമേ ഒന്നും എടുത്തിട്ടുള്ളൂ. കാരണം അവർക്ക് നല്ല പേടിയുണ്ട്. നമ്മളന്ന് കവ്വായിന്നെല്ലാം പേടിച്ച് കളിച്ച പോലെ അവർക്ക് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷെ നമ്മളെല്ലാം പിന്നെ മുന്നേ ചെയ്തതുകൊണ്ട് നല്ല എക്സ്പീരിയൻസ് ആയി, അടിപൊളിയാണ്. ഞാനന്ന് കവ്വായിന്ന് ചെയ്തപ്പം എനിക്കതിന് ട്രിക്ക് അറിയുന്നുണ്ടായിരിക്കുക. അപ്പോൾ അവർ പറഞ്ഞതിന് ശേഷം ഇപ്പം അടിപൊളിയിൽ വേഗം ചെയ്യാൻ പറ്റുന്നുണ്ട്. സൂപ്പർബ്. അപ്പോൾ നമ്മൾ ഇന്ന് താമസിച്ച സ്ഥലം നിങ്ങൾ കണ്ടിട്ടാലോ. ഞാൻ പിന്നെ നേരത്തെ ഫുൾ തിരക്കായതുകൊണ്ട് ഒന്നും കാണിക്കാൻ പറ്റിയില്ല. വേഗം ബോർഡ് ചെയ്തത് ഇപ്പോൾ ഏതായാലും ഞാൻ ഇപ്പം കാണിച്ചത് എവിടെയെന്നുള്ളത്, നമ്മളിപ്പോൾ ആലപ്പുഴ ഒരു വീടെടുത്തിട്ടാണ് താമസിക്കുന്നത്. ഇത് നമ്മളെ വണ്ടികളെല്ലാം ഇവിടെ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വീട്. പിന്നെ താഴെയും മേലെയായിട്ട് ഇത് ബെഡ്റൂം ഉണ്ട്. അപ്പോൾ ഇത് സെൻട്രൽ ഹാളാണ്. പിന്നെ ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. ഇവിടെയുണ്ട് ഒരു ബെഡ്റൂം. പിന്നെ ഇതാ ഞാൻ പറഞ്ഞ വീടാന്നുള്ളത്. ഇതാന്നുള്ള അടിപൊളി കിച്ചനൊക്കെ ഉണ്ട്. പിന്നെ ബാക്കി റൂമെല്ലാം മുകളിലാണ്. എല്ലാവരും ഫ്രഷായിക്കൊണ്ടിരിക്കാൻ എല്ലാവരും നമുക്ക് അങ്ങോട്ട് പോകണ്ട. കാരണം യൂട്യൂബിൽ കണ്ട എല്ലാവരും ഓഡിയോ ഉണ്ട്. എല്ലാവർക്കും അറിയാലോ സ്ത്രീകളാകുമ്പോൾ ഫ്രഷ് ആകുന്ന സമയത്ത് അവർക്ക് ഇഷ്ടപ്പെടില്ല. ഏതായാലും കാലത്ത് സമയം ഉണ്ടെങ്കിൽ കാണിച്ചാൽ എത്ര മണിക്ക് പോകുന്നതെന്ന് എനിക്കറിയില്ല. എനിക്ക് എന്തായാലും കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങും. ഏകദേശം 250 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് കന്യാകുമാരിയിലേക്ക്. അപ്പം എന്തായാലും നേരത്തെ ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. എല്ലാവരും ഫ്രഷ് ആയിട്ട് പോകാനായിട്ട് നിൽക്കുമ്പോഴേക്കും സമയം ഒരുപാടാകും. അതുകൊണ്ട് ഇവർ രണ്ടാളും പോയിട്ട്
പിന്നെ ഫുഡ് ഇങ്ങോട്ട് വാങ്ങിച്ചു തരാം. ഇറക്കി ഇറങ്ങിയത് അത് തട്ടുകട ഞാൻ തട്ടാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. ഫുഡില്ല എന്തൊക്കെ ഫുഡില്ലാത്ത ദുഷ്ട വിഷന്നിരിക്കുന്ന നമ്മളെല്ലാം ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നു. വേഗം വാ വേഗം വാ. തട്ട് ദോശയാടാ നല്ല അടിപൊളിയല്ലേ. പ്ലേറ്റ് ഉണ്ടോ? എന്തൊക്കെ എടുക്കും? ഇതൊക്കെ തോർക്കടാ ഒപ്പണൊക്കെ എന്തൊക്കെയാണ് നോക്കട്ടെ. ഞാൻ എടുത്തത് വേണ്ടേ കക്കയിറച്ചി, എന്താ കക്കയിറച്ചി, പിന്നെ അതുപോലെ ചില്ലി ചിക്കൻ. ചില്ലി ചിക്കൻ ഇതിലെ ചില്ലി ചിക്കൻ തന്നെയാണ് ഇപ്പോഴും. യെസ്. പിന്നെ ഇതാ രണ്ടു തരം ചട്ടി. ഡോക്ടറെ കുട്ടി. ഹായ് ഫ്രണ്ട്സ്, ഗുഡ് മോർണിംഗ്. കാലത്തിപ്പോ സമയം 5:30 നമ്മളിതാ ബാഗൊക്കെ കെട്ടി റെഡിയായി. ഇനിയിപ്പം ഇവിടുന്ന് പിന്നെ നേരെ കന്യാകുമാരിയിലേക്കാണ്. 250 km ആണ് ടോട്ടൽ ഉള്ളത്. അപ്പം വൈകുന്നേരം ആകുമ്പോഴേക്കും അവിടെ എത്താൻ കഴിയുന്ന വിചാരിക്കുന്നത്. അപ്പം അങ്ങനെ എത്തിയാൽ മാത്രമേ നമുക്ക് സൺസെറ്റൊക്കെ കാണാൻ പറ്റുള്ളൂ. ഞാനിപ്പോൾ ഓൾറെഡി 600 km കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം ഇതിൻ്റെ അപ്പോൾ ഇനി ലൂപ്പ് ചെയ്യേണ്ട ടൈമായി. ഞാനിപ്പോൾ 500 ആകുമ്പോൾ ചെയ്യുന്നതാണ്. അപ്പം വേഗം ലൂപ്പും കൂടി ചെയ്യട്ടെ. ഇതാണ് നമ്മൾ ഇന്നലെ താമസിച്ച വീട്. അങ്ങനെ ഗായ്സ് നമ്മൾ ആലപ്പുഴയൊക്കെ വിട പറഞ്ഞ് കന്യാകുമാരിയിലേക്ക് യാത്ര തുടങ്ങി. സമയപ്പം 6:40 6 മണിക്ക് ഇറങ്ങണമെന്നെല്ലാം പറഞ്ഞതാണ്, പക്ഷേ റെഡിയായി വരുമ്പോഴേക്ക് ഇത്രയും ലേറ്റായി. ഓക്കെ, ഇപ്പം നല്ലൊരു കാലാവസ്ഥയാണ്, മഴയൊന്നും ഇല്ല. അതിലിങ്ങനെ വരണോ വേണ്ടോ വരണോ വേണ്ടോ എന്നുള്ളൊരു സംശയത്തിൽ നിൽക്കുകയാണ്. കാർമേഘം നല്ലോണം ഉണ്ട്. മഴ പെയ്യാനും ചാൻസ് ഉണ്ട്, മഴ പെയ്യാതിരിക്കാനുള്ള ചാൻസ് ഉണ്ട്, കാലാവസ്ഥ നിരീക്ഷകർ പറയുന്ന പോലെ ഉള്ളത്. ഇന്നലെ നമ്മൾ വരുന്നവഴിക്കും മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് കുറച്ച് സമയം പിന്നെ നിന്ന് പിന്നെയും മഴ പെയ്ത് അങ്ങനെ അങ്ങനെ ആയിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഇന്നത്തെ കാലാവസ്ഥ എങ്ങനെയായിരിക്കും. റോഡ് അടിപൊളിയായിരിക്കുന്ന പറഞ്ഞത് ട്രിവാൻഡ്രം വരെ. ട്രിവാൻഡ്രത്തിന് ശേഷം കന്യാകുമാരി എത്താനാകുമ്പോൾ നല്ല റോഡല്ലാന്നാണ് എല്ലാവരും പറയുന്നത്. ഏതായാലും നമുക്ക് നോക്കാം എന്താവും എന്നുള്ളതൊക്കെ. ശില്പ മൊബൈൽ മതിയാക്കി ഫുഡ് കഴിക്കി. ഉഴുന്നോട പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ഉഴുന്നോട ഞാൻ ഇന്നലെ കഴിച്ചു, നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. ഇതിന് വേറെ സാധനമൊന്നുമില്ല. ഏയ് ഇതൊന്നുമില്ല, ഇതൊന്നും നമുക്കില്ലല്ലോ. നമ്മളങ്ങനെ കോഫി ഹൗസിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് അത് കഴിയുമ്പോഴേക്ക് ഒരേ പിന്നെ മാതൃഭൂമിന്ന് മനോരമയെന്ന മറ്റോ പിന്നെ ഫോട്ടോഗ്രാഫർ വന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് അതൊക്കെ കഴിഞ്ഞ് ഇപ്പം സമയം 10 മണിയായി. നമ്മൾ കൊല്ലത്തുനിന്ന് ഇപ്പം പുറപ്പെട്ട്. ഇനി ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത വ്ലോഗിൽ കാണാം. കാരണം വെച്ച് കഴിഞ്ഞാൽ അതും കൂടി ചെയ്യുമ്പോൾ ഒരുപാട് ലെങ്തി ആയി പോകും, നിങ്ങൾക്കും കാണാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഏതായാലും ഞാൻ ഇന്നത്തെ പിന്നെ ഈ ഒരു വ്ലോഗ് ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമെന്ന് കേൾക്കുന്നു. ഇഷ്ടമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണാൻ തരാണെങ്കിൽ താഴെ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം നോട്ടിഫിക്കേഷൻ കിട്ടാൻ പറ്റില്ല. വീണ്ടും കാണുന്നവരെ ബൈ ബൈ. താങ്ക് യു ഫോർ വാച്ചിങ്.